ഇപ്പോൾ വരുന്ന വാർത്ത, ഇ പി ജയരാജൻ എൽ ഡി എഫ് കൺവീനറാകും. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം പുത്തലത്ത് ദിനേശ് ഒഴിയും. കൂടുതൽ വിവരങ്ങളുമായി അനൂപ് ബാലേന്ദ്രൻ ചേരുന്നു. അനൂപ്, ഇന്ന് നടന്ന സി പി എം സെക്രട്ടേറിയറ്റിലാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ തീരുമാനത്തെ കാണുന്നത്? സുഹേൽ, ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പൂർത്തിയാകുമ്പോൾ പ്രധാനപ്പെട്ട ചുമതലകളിൽ തീരുമാനമായിരിക്കുകയാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഭരണമുന്നണിയുടെ എൽ ഡി എഫിന്റെ കൺവീനറായി ഇ പി ജയരാജനെ തീരുമാനിച്ചിരിക്കുകയാണ്. എ വിജയരാഘവൻ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിയാൻ തീരുമാനിച്ചിരിക്കുന്നു. 4 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എ വിജയരാഘവൻ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിയുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായ പശ്ചാത്തലത്തിലാണ് പുതിയ എൽ ഡി എഫ് കൺവീനർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗത്വം എൽ ഡി എഫ് കൺവീനർ പദവിക്ക് തടസ്സമൊന്നുമല്ലെങ്കിലും മുൻപ് നയനാർ സർക്കാരിന്റെ കാലത്ത് വി എസ് അച്യുതാനന്ദൻ പോളിറ്റ് ബ്യൂറോ അംഗമായിരിക്കെ തന്നെയാണ് അദ്ദേഹം എൽ ഡി എഫ് കൺവീനറായിരുന്നത്. എന്നാൽ ഇത്തവണ എ വിജയരാഘവൻ പി ബി അംഗമായി വരുമ്പോൾ അദ്ദേഹത്തിന് ദില്ലിയിലും പുതിയ ചുമതലകൾ വന്നേക്കും എന്ന വാർത്തകളുണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഒരു മുഴുവൻ സമയ കൺവീനർ അതിന്റെ ഒരു ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇ പി ജയരാജനെ, മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനെ ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ ആയി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നത്. നാളെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം, സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരം നേടിയതിനു ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിൽ നിന്നും പുത്തലത്ത് ദിനേശൻ മാറുന്നു എന്ന വാർത്തയും വളരെ പ്രധാനമാണ്. പുത്തലത്ത് ദിനേശൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആയതിനു ശേഷമാണ് ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത്. അത് 2016 മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം അദ്ദേഹത്തിന്റെ ടീമിൽ ഉൾപ്പെടുത്തിയ പ്രധാനികളിൽ ഒരാളായിരുന്നു പുത്തലത്ത് ദിനേശൻ. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കഴിഞ്ഞ 6 വർഷമായി പുത്തലത്ത് തുടരുകയാണ്. എന്നാൽ പുത്തലത്ത് ദിനേശിന് പുതിയ ചുമതലകൾ വരികയാണ്. ഈ പുതിയ ചുമതല, അദ്ദേഹത്തിന് പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ തന്നെ ചുമതല വരും. അത് സംബന്ധിച്ച് നാളെയാണ് അന്തിമ തീരുമാനമാകുന്നത്. പുത്തലത്ത് ഒഴിയുമ്പോൾ ആര് പൊളിറ്റിക്കൽ സെക്രട്ടറി ആകുമെന്ന ചോദ്യമുണ്ട്. അത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു സ്ഥിരീകരിക്കാൻ കഴിയുന്ന വാർത്ത വരുന്നില്ലെങ്കിലും പി ശശി തന്നെയാകും ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരിക എന്ന സൂചനകളാണ് ഈ സമയം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പുറത്തു വരുന്നത്. നാളെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം പറയാൻ കഴിയൂ. പക്ഷേ എൽ ഡി എഫ് കൺവീനർ പദവിയിൽ ഇ പി ജയരാജൻ തന്നെയാണ് പുതിയ തെരഞ്ഞെടുത്ത വ്യക്തി, അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത നേതാവ് ഇ പി ജയരാജൻ തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നു. അതിലൊരു സ്ഥിരീകരണം തന്നെ നമുക്ക് പറയാൻ കഴിയും. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ആര് വരും എന്നുള്ളതിൽ നാളെ സംസ്ഥാന സമിതി യോഗം കഴിയുന്നതുവരെ കാത്തിരിക്കണം. ഇപ്പോൾ നിലവിലെ ചർച്ചകൾ പി ശശിയെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. കഴിഞ്ഞ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിലാണ് 10 വർഷത്തിന് ശേഷം പി ശശി ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നത്. അതിന് പിന്നാലെ തന്നെ പി ശശി ഇപ്പോൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മടങ്ങിയെത്തുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം മുൻപ് 96 നയനാർ മന്ത്രിസഭയുടെ കാലത്ത് നയനാർ സർക്കാരിൽ മന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട പ്രൈവറ്റ് സെക്രട്ടറി എന്ന രീതിയിൽ വലിയ ഒരു ഉത്തരവാദിത്വം നിറവേറ്റിയ ഒരു പശ്ചാത്തലവും പി ശശിയുടെ പേര് ഉന്നയിക്കപ്പെടുമ്പോൾ നമുക്ക് പറയാൻ കഴിയും. കാരണം അദ്ദേഹത്തിന് ഒരു ഭരണ പരിചയമുണ്ട്. പോലീസ് അടക്കം കൈവിട്ടു പോകുന്നു എന്ന വിമർശനം വരുമ്പോൾ, പോലീസ് അടക്കം വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ പോലീസിനടക്കം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു നേതാവ് ഇപ്പോൾ വരണമെന്ന ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. 2016-21 കാലത്ത് സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾ ഉണ്ടായപ്പോഴും എ കെ ജി സെന്ററിന്റെ പ്രതിനിധിയായി, പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പുത്തലത്ത് ദിനേശൻ കൃത്യമായ ഒരു മോണിറ്ററിംഗ് അതിനകത്ത് നടത്തിയോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കാരണം അന്ന് ആ സ്വർണ്ണക്കടത്ത് വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസും വലിച്ചിഴക്കപ്പെട്ടിരുന്നു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കരുത്തനായ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി വേണം എന്നൊരു നിർദ്ദേശം ഉയർന്നിരുന്നു. ഒപ്പം തന്നെ പുത്തലത്ത് ദിനേശന് പുതിയ ചുമതലകളും വരുന്നു. അതുകൊണ്ട് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്ന സാഹചര്യത്തിൽ പി ശശി തന്നെ മടങ്ങിയെത്തുമെന്ന സൂചനയാണ്. പി ശശിക്കെതിരെ നിരവധി വിവാദങ്ങളും ആരോപണങ്ങളും സി പി എമ്മിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി നടപടി വന്നതാണ്. പാർട്ടി നടപടിക്ക് ശേഷം അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറേണ്ടി വന്നിരുന്നു. സംസ്ഥാന സമിതി അംഗത്വം അദ്ദേഹത്തിന് മാറേണ്ടി വന്നിരുന്നു. അങ്ങനെ 10 കൊല്ലം അദ്ദേഹം മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിനെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷന്റെ തീരുമാനപ്രകാരം നടപടി വന്നു. അദ്ദേഹം മാറിയിരുന്നു, പിന്നീട് അഭിഭാഷക സംഘടനയിലൂടെ മടങ്ങിയെത്തി. ഏറ്റവും ഒടുവിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി അദ്ദേഹം മടങ്ങിയെത്തി. ഏറ്റവും ഒടുവിൽ 2022 ഫെബ്രുവരി അവസാനം, മാർച്ച് ആദ്യം സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്കും പി ശശി മടങ്ങിയെത്തി. എന്നാൽ ഈ ഒരു മടങ്ങി വരവിന്റെ പ്രധാനപ്പെട്ട ഒരു ഈ തീരുമാനത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കുറെ കൂടി ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയുന്നത്. കാരണം പി ശശിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾ എത്തി നിൽക്കുന്നത്. മറ്റു പേരുകാർ ഇനി ഉയർന്നു വന്നില്ലെങ്കിൽ അദ്ദേഹത്തെ തന്നെയായിരിക്കും തീരുമാനിക്കാൻ സാധ്യത. നാളെ സംസ്ഥാന സമിതിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ പുതിയ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരെന്ന് സംബന്ധിച്ച് നമുക്ക് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ നൽകാൻ കഴിയും. എന്തായാലും ഇ പി ജയരാജനെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടം തന്നെയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷമായി മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. 2016-21 കാലത്ത് പിണറായി മന്ത്രിസഭയിൽ അംഗമായപ്പോഴും ഇടയ്ക്ക് രാജിവെക്കേണ്ടി വന്നപ്പോഴൊക്കെ തന്നെ സജീവമായി രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു നേതാവ് ഇ പി ജയരാജനായിരുന്നു. എന്നാൽ 2021 അദ്ദേഹത്തിന് സീറ്റ് നൽകിയിരുന്നില്ല. ഈ 2 വട്ടം മാനദണ്ഡം കൊണ്ടുവന്നപ്പോൾ ഇ പി ജയരാജന് മട്ടന്നൂർ സീറ്റ് നഷ്ടമായി. അവിടെ കെ കെ ശൈലജ വന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷക്കാലം
ഒരു തലസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു മുതിർന്ന നേതാവ് അത് ഇ പി ജയരാജനായിരുന്നു. അദ്ദേഹം പല ദിവസങ്ങളിലും കണ്ണൂർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. ഏറ്റവും ഒടുവിൽ പാർട്ടി കോൺഗ്രസിന്റെ മുഖ്യ സംഘാടകനാക്കി തന്നെ. ഒരു ജില്ലയിൽ ഒരുങ്ങി നിൽക്കുന്ന ഒരു രീതി കഴിഞ്ഞ ഒരു വർഷം എടുത്തു പറയേണ്ടതാണ്. കാരണം പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട നേതാവ് അദ്ദേഹത്തിന്റെ ഈ ഒരു വർഷക്കാലം അദ്ദേഹത്തിന്റെ പ്രവർത്തനം തലസ്ഥാനത്ത് ലഭ്യമായിരുന്നില്ല. പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങളിൽ ഉടനടി പ്രതികരിക്കുന്ന ഇ പി പല വിഷയം വന്നപ്പോഴും അതിനോട് പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ വീണ്ടും ഒരു സജീവ രാഷ്ട്രീയത്തിലേക്ക്, ക്യാപിറ്റൽ പൊളിറ്റിക്സിലേക്ക്, മുന്നണി രാഷ്ട്രീയത്തിന്റെ അമരത്തേക്ക് ഇപ്പോൾ ഇ പി ജയരാജൻ മടങ്ങിയെത്തുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മുതിർന്ന നേതാവെന്ന നിലയ്ക്കും മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയ്ക്കുമാണ് ഇ പി ജയരാജൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എ കെ ബാലൻ ആ പട്ടികയിൽ ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും ഇ പി ജയരാജനാണ് ഏറ്റവും ഒടുവിൽ ഒരു തീരുമാനം അനുകൂലമായി വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് ഇ പി ജയരാജൻ പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയെങ്കിലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരാത്തത് കൊണ്ടും അദ്ദേഹം മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നാൽ നമുക്ക് ലഭിക്കുന്ന വിവരം ഇ പി ജയരാജൻ ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ ആകുന്നു എന്നുള്ളതാണ്. പുതിയ ചുമതലകൾ ആരൊക്കെ, ഇനി പാർട്ടിക്കകത്തെ ചുമതലകളാണ്, ദേശാമനയുടെ പത്രാധിപർ ആരാകും, ഡിവൈഎഫ്ഐയുടെ ചുമതലക്കാരനാരാകും, എസ് എഫ് ഐയുടെ ചുമതലക്കാരനാരാകും, ഇതൊക്കെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ട, പാർട്ടിക്കകത്ത് പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. എന്നാൽ പൊതുവിൽ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, ഒന്ന് എൽ ഡി എഫ് കൺവീനറിന്റേതും രണ്ടാമത്തേത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാകും എന്ന് സംബന്ധിച്ച ചർച്ചകളുമാണ്. അനൂപ്, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ പി ബിയിലേക്ക് ഏറെ സാധ്യത കൽപ്പിച്ച ഇ പി ജയരാജൻ കൺവീനർ ആകുമ്പോൾ അതേപോലെ തന്നെ പി ബിയിലേക്ക് സാധ്യത കൽപ്പിച്ച എ കെ ബാലനെയും കൺവീനർ സ്ഥാനത്തേക്ക് ഏറെ സാധ്യത കൽപ്പിച്ചിരുന്നു. എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ കാണുന്നത്? എ കെ ബാലന് സാധ്യത ഉണ്ടായിരുന്നില്ലേ നേരത്തെ ഘട്ടങ്ങളിലൊക്കെ? എ കെ ബാലൻ വളരെ പ്രധാനപ്പെട്ട നേതാവാണ് സി പി എം രാഷ്ട്രീയത്തിൽ സംബന്ധിച്ച്. അദ്ദേഹം മന്ത്രിയായപ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം തന്നെ സി പി എമ്മിനെതിരെ വരുന്ന ആരോപണങ്ങളെ നേരിടുന്ന ഒരു നേതാവാണ്. ഇപ്പോൾ അദ്ദേഹം മന്ത്രി അല്ലാതിരിക്കുന്ന ഘട്ടത്തിൽ പോലും ഒരു പ്രധാനപ്പെട്ട വിഷയം വരുമ്പോൾ അതിനെ പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രതിരോധിക്കുന്ന പ്രതികരണങ്ങൾ നൽകുന്ന ഒരു നേതാവ് എ കെ ബാലനാണ്. പക്ഷേ എ കെ ബാലൻ തടസ്സമായി മാറുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രായമാണ്. അദ്ദേഹത്തിന് 73 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നീണ്ടകാലം ഒരു ലോങ് ടൈം ഒരു പദവിയിലേക്ക് ഹോൾഡ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ ഏറ്റവും വലിയ തടസ്സമായി മാറുന്നത്. ഇപ്പോൾ സി ഐ ടി യുയിലും വലിയ മാറ്റങ്ങൾ വരുന്നു എന്ന വാർത്തയുണ്ട്. ഇപ്പോൾ ആനത്തലവട്ടം ആനന്ദനും വളമരം കരീമുമാണ് ഭാരവാഹികളെങ്കിലും വളമരം കരീമിന് ദേശീയ നേതൃത്വത്തിലേക്ക് പോകേണ്ട സാഹചര്യം ഒരുങ്ങി വരുന്നു. ആനത്തലവട്ടം ആനന്ദൻ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ സി ഐ ടി യു അടക്കം പരിഗണിക്കപ്പെടേണ്ട നേതാവായിരുന്നു എ കെ ബാലൻ. അദ്ദേഹത്തിന് സി ഐ ടി യുവിന് സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ ആകേണ്ടി ഒരു നേതാവാണ്. എന്നാൽ അപ്പോഴും അദ്ദേഹം തടസ്സമായി മാറുന്നത് പ്രായമാണ്. ഇപ്പോൾ രണ്ടാമത് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമ്പോഴും ബാലൻ എ കെ ബാലന് തടസ്സമായി മാറിയതിന്റെ പ്രായമാണ്. ഇനി അടുത്ത ഈ സമ്മേളന ഈ ഒരു രണ്ടു വർഷം കൂടി പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന് സി പി എമ്മിന്റെ പുതിയ തീരുമാന പ്രകാരമുള്ള പ്രായമാനദണ്ഡം ബാധകമായി മാറും. എന്നാൽ ഒരു ലോങ് ടേം ഒരു ഇടത് രാഷ്ട്രീയത്തെ നയിക്കാൻ കഴിയുന്ന നേതാവ് ഇ പി ജയരാജനാണ്. അദ്ദേഹത്തിന് വീണ്ടും ഒരു സമ്മേളനം കൂടി തുടരാനുള്ള സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ നിലവിലുള്ള എൽ ഡി എഫിന്റെ സാഹചര്യം ഏറ്റവും മികച്ച രീതിയിലാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ പാർട്ടികളെ ഒപ്പം കൊണ്ടുവരുന്നു, ഒറ്റക്കെട്ടായി അവർ മുന്നോട്ട് പോകും. നാളെ തന്നെ കേരളത്തിന് വേണ്ടിയുള്ള പ്രചാരണം എൽ ഡി എഫ് തുടങ്ങി വെക്കുകയാണ്. സി പി ഐ അടക്കം അവർക്ക് എതിർപ്പുകൾ ഉണ്ടെങ്കിലും ഈ പ്രചരണത്തിൽ അവരും ഒപ്പം ചേരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മുന്നണി രാഷ്ട്രീയത്തെ കുറെ കൂടി ശക്തമായി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു ഘട്ടമാണ്. പുതിയ പാർട്ടികളൊക്കെ തന്നെ വരുന്നതിനെ സംബന്ധിച്ച് എൽ ഡി എഫ് നേതാക്കൾ അല്ലെങ്കിൽ സി പി എം ഇപ്പോൾ ഒരു എസ് പറയുന്നില്ലെങ്കിലും ഉള്ള പാർട്ടികളെ ഒപ്പം നിർത്തുക, മുന്നണി എന്ന രീതിയിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക തുടങ്ങിയ വലിയ ഉത്തരവാദിത്വം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടു വർഷത്തിനകം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സി പി എം എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ട് എ വിജയരാഘവൻ മാറുമ്പോൾ എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന മുതിർന്ന വിശ്വസ്തനായ നേതാവ് അത് ഇ പി ജയരാജൻ തന്നെയാണ്. അദ്ദേഹത്തിനും ഒരു വലിയ നേട്ടം തന്നെയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യവസായ മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ രണ്ട് വട്ടം മാനദണ്ഡം വന്നപ്പോൾ മാറേണ്ടി വന്നു, മത്സരിക്കാൻ കഴിയാതെ പോയി. വളരെ പെട്ടെന്ന് ഇ പി ജയരാജൻ എന്ന നേതാവ് ഒരു കേരള പൊതുസമൂഹത്തിൽ നിന്നും രാഷ്ട്രീയ രംഗത്ത് നിന്നൊക്കെ തന്നെ ഇല്ലാതാകുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. അദ്ദേഹം കണ്ണൂരിലെ ചില വിഷയങ്ങൾ മാത്രം പ്രതികരിക്കുകയും കണ്ണൂരിലെ വേദികളിൽ മാത്രം സജീവമാവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പൊതുരാഷ്ട്രീയത്തിൽ പ്രതികരിക്കാതെ ഇ പി ജയരാജൻ ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ഒരു അസാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. സെൻട്രൽ കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, അദ്ദേഹം കണ്ണൂരിൽ പോയി വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് കൺവീനറായി വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട അത് ഒരുപക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി പി എം രാഷ്ട്രീയത്തിൽ സജീവമായുള്ള സി പി എം രാഷ്ട്രീയത്തിൽ മൂന്നാമൻ എന്ന് പറയാം. കാരണം പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് ദേശീയ ചുമതലകൾ കൂടിയുണ്ട്. അപ്പോൾ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാമൻ ആയി ഇപ്പോൾ ഇ പി ജയരാജൻ വീണ്ടും മടങ്ങിയെത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനിയുള്ള ഒരു പൊതുരാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ തന്നെ ഇ പിക്ക് ഈ എൽ ഡി എഫ് കൺവീനർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. കൂടുതൽ വിഷയങ്ങൾ അദ്ദേഹം ഇടപെടുന്നതിൽ ശ്രദ്ധ ചെലുത്തും. ഒപ്പം തന്നെ എൽ ഡി എഫ് എന്ന് പറയുന്ന വളരെ ഉന്നതമായ ഒരു ബോഡിയെ നയിക്കാൻ, ആ ഒരു ഘടകത്തെ നയിക്കാൻ പ്രാപ്തനായ നേതാവ് ഇ പി ആണ് എന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ വന്നിരുന്നു. എ കെ ബാലനും മോശമാണെന്നുള്ളതല്ല, എന്നാൽ ഏറ്റവും മുതിർന്ന നേതാവെന്ന നിലയിൽ ഈ മുന്നണികളെയൊക്കെ തന്നെ ഒരുമിച്ച് ഈ പാർട്ടികളെയൊക്കെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത, കണ്ണൂരിൽ നിന്നുള്ള ശക്തനായ നേതാവ് ഇ പി ജയരാജൻ വീണ്ടും എൽ ഡി എഫ് കൺവീനർ ആകുന്നു.